ത്യാഗത്തിന്റെയും പ്രാർത്ഥനയുടെയും കാരുണ്യത്തിന്റെയും ചൈതന്യം കൊണ്ട് തന്നെ തന്നെ ധന്യമാകാൻ ഒരുവനെ സഹായിക്കുന്ന അനുഗ്രഹത്തിന്റെ കാലമാണ് നോമ്പ്. ലൂക്കായുടെ സുവിശേഷം 6:36. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവനായിരിക്കുവിൻ എന്ന തിരുവചനം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ കിട്ടിയ സുവർണ അവസരമാണ് ഈ നോമ്പ്. നമുക്ക് ലഭിക്കേണ്ട നീതിയല്ല കരുണ, മറിച്ച് അർഹതയില്ലാത്ത സ്നേഹം, യോഗ്യതയില്ലാഞ്ഞിട്ടും നമുക്ക് ലഭിക്കുന്ന സ്നേഹം, ഇതാണ് കാരുണ്യം. നിസ്വാർത്ഥമായ സ്നേഹത്തിന്റെ മാതൃക അവതരിപ്പിക്കാൻ ഈശോ പറഞ്ഞ നല്ല ഉപദേശമാണ് നല്ല സമയക്കാരന്റെ ഉപമ. കവർച്ചക്കാരുടെ കയ്യിലകപ്പെട്ട് മൃതപ്രാണനായി വഴിയിൽ കിടന്ന മനുഷ്യന്റെ അടുത്ത് ചെന്ന് എണ്ണയും വീഞ്ഞും വെച്ച് അവന്റെ മുറിവുകൾ വെച്ചുകെട്ടി സത്രം സൂക്ഷിപ്പുകാരനെ കയ്യിലേൽപ്പിച്ച നല്ല സമറിയക്കാരൻ. ഭൂമിയിലെ സ്വർഗം അനുഭവിക്കുവാൻ പരസ്പരമുള്ള സഹായവും ആശ്വാസവും വഴി നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതയാത്രയിൽ പലപ്പോഴും സംഭവിക്കുന്നത് ഇങ്ങനെ തന്നെയല്ലേ? ഒരു കൈ നീട്ടിയാൽ, നാം ഒന്ന് മനസ്സായാൽ രക്ഷ പ്രാപിക്കാൻ കഴിയുന്ന അനേകർ നമ്മുടെ ഇടയിൽ തന്നെയില്ലേ? മുറിവേറ്റ് വഴിയിൽ കിടക്കുന്ന ആയിരങ്ങളുണ്ട്. മുറിവുകളെ വെച്ചു കെട്ടുന്ന നല്ല സമറിയക്കാരായി നാം മാറണം. ആ നല്ല സമറിയക്കാരന്റെ കണ്ണുകളിലൂടെ സഹജീവികളെ കാണുവാനും അവരുടെ ജീവിത സാഹചര്യം എന്തു തന്നെയായാലും അരിവോടും സ്നേഹത്തോടും കൂടി പരിഗണിക്കുവാനും നമുക്ക് കഴിയണം. അപ്പോൾ നാമും സമറിയക്കാരനും തമ്മിൽ അല്പം പോലും ദൂരം ഉണ്ടാവുകയില്ല. ആമേൻ. Amen.